വ്യവസായി അനിൽ അംബാനി, മുൻ CBI മേധാവി അലോക് വർമ്മ തുടങ്ങിയവരുടെ നമ്പറുകളും പെഗാസസ് സ്റ്റാർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചോർത്തിയതായി റിപ്പോർട്ട്. അലോക് വർമ്മയെ രാത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് ഫോൺ നിരീക്ഷണത്തിലായതെന്നാണ് റിപ്പോർട്ട്. CBI മുൻ സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് അസ്താനയുടെ ഫോണും പെഗാസസ് പട്ടികയിലുണ്ട്. അലോക് വർമ്മയുടെ കുടുംബാംഗങ്ങളുടെ നമ്പറും പട്ടികയിലുണ്ടെന്നാണ് വിവരം. കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയെ തുടർന്ന് 2018 ഒക്ടോബർ 23 അലോക് വർമ്മയെ CBI മേധാവി സ്ഥാനത്തു നിന്ന് നീക്കിയത്. റഫാൽ ഇടപാട് വിവാദമായ സമയത്താണ് അനിൽ അംബാനിയുടെയും റഫാൽ നിർമ്മാതാക്കളായ ദാസോ ഏവിയേഷന്റെ ഇന്ത്യയിലെ പ്രതിനിധി വെങ്കട്ടറാവു പോസിനയുടെ ഫോണും ചോർത്തിയത്. അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് കമ്പനിയിലെ കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം തലവൻ ടോണി യേശുദാസിന്റെയും ഭാര്യയുടെയും നമ്പറുകളും പെഗാസസ് പട്ടികയിലുണ്ടെന്ന് റിപ്പോർട്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്ര IT മന്ത്രി അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര ജലശക്തി സഹമന്ത്രി പ്രഹ്ലാദ് സിംഗ് പട്ടേൽ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മരുമകൻ അഭിഷേക് ബാനർജി MP, മുൻ VHP നേതാവ് പ്രവീൺ തൊഗാഡിയ, തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ, മുൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ തുടങ്ങിയ പ്രമുഖരുടെ ഫോൺ ചോർത്തിയതായി നേരത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റ്, ദ ഗാർഡിയൻ, ഇന്ത്യയിലെ ഓൺലൈൻ മാധ്യമമായ ദ വയർ തുടങ്ങി 17 മാധ്യമങ്ങൾ ചേർന്നാണ് ഫോൺ ചോർത്തൽ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഇവരുടെ നമ്പറുകൾ പെഗാസസ് ഡേറ്റാബേസിലുള്ളത് ഫോൺ ചോർത്തപ്പെട്ടതിന് സ്ഥിരീകരണമല്ലെന്ന് അന്വേഷണ സംഘം പറയുന്നു. എന്നാൽ ഇവരെ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ടെന്നാണ് ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.